സദ്ഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സകലലളിതാ ശ്രീവിശാഖാന്വിതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പരേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തേ രാഗാഞ്ജന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരേ യശപാദസുദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭയേവ ച പതിതാനാം പാവനേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയനാമിനെ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ വെച്ച് കേട്ടോണം. അപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസം മണിഭൂഷണ മാതാജി പഠിപ്പിച്ചത് ഏതാണ്? ചൈതന്യ മഹാപ്രഭു മോഹാലസ്യപ്പെട്ട് വീണതായിരുന്നു അല്ലെ? ക്ഷേത്രത്തില് മോഹാലസ്യപ്പെട്ട് വീണതായിരുന്നു നമ്മള് കഴിഞ്ഞ ദിവസം പഠിച്ചത്. അപ്പൊ എന്നിട്ട് എന്താ ചെയ്തെന്ന് മനസ്സിലാക്കിയത്? എന്റെ ശബ്ദം ഇച്ചിരി പോയിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ എന്ത് മനസ്സിലാക്കി? അപ്പൊ അദ്ദേഹത്തെ ആരാണ് ഏതാണ് വേണ്ട ചികിത്സയൊക്കെ കൊടുക്കാനായിട്ട് ശ്രദ്ധിച്ചത്? ആരാണെന്നാ മനസ്സിലാക്കിയത്? കേശവഭാരതി സ്വാമി. കേശവ കാശ്മീരിയാണോ അതോ സാർവഭൗമ ഭട്ടാചാര്യർ? അല്ലെ? അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ലായിരുന്നു ഇത് ചൈതന്യ മഹാപ്രഭു ആണെന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. എന്നാലും അദ്ദേഹം വീണപ്പോഴ് ഏതാണ് ഇത് ഒരു സാധാരണ മോഹാലസ്യമല്ല എന്ന് മനസ്സിലായിരുന്നു അല്ലെ? ഇതെന്തോ ഒരു ദിവ്യത്വമുള്ള ആളാണ് ഈ കിടക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിരുന്നു. അപ്പോ അദ്ദേഹം വിചാരിച്ച എന്താണ്? ആദ്യമായി ക്ഷേത്രത്തിൽ ദർശിച്ചപ്പോൾ നിരവധി തീർത്ഥാടകരിൽ ഒരാളായി മാത്രമാണ് ഭട്ടാചാര്യർ ചൈതന്യ മഹാപ്രഭുവിനെ കരുതിയത്. അല്പസമയത്തിന് ശേഷം മഹാപ്രഭുവിന്റെ അനുയായികൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും അതീന്ദ്രിയ വൃത്തികൾ പ്രകടമാക്കിയ മഹാപ്രഭുവിനെ ഭട്ടാചാര്യരുടെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ വിവരം അറിയുകയും ചെയ്തു. ഇതെന്താണ് ഈ അതീന്ദ്രിയ വൃത്തികൾ എന്ന് പറയുന്നത്? ഹരേ കൃഷ്ണ. അതീന്ദ്രിയ വൃത്തികൾ എന്താണ്? നമ്മള് ഭഗവത്ഗീതയിലും പഠിച്ചിട്ടുണ്ട്. ഒരു ശുദ്ധ സത്വഗുണത്തിലെത്തിയ ഒരു ശുദ്ധ ഭക്തന് ഭഗവാന്റെ ഭഗവാനിൽ അങ്ങേയറ്റത്തെ ഭക്തി ഉണ്ടാകുമ്പോ അദ്ദേഹത്തിന് ചില മാറ്റങ്ങൾ വരും. അർജുനന് ചില മാറ്റങ്ങൾ വന്നില്ലേ യുദ്ധരംഗത്ത് നിന്നപ്പോഴ്? എന്തായിരുന്നു അത്? ഭഗവാന്റെ കൈകാലുകൾ വിറയ്ക്കുകയും രോമകൂപങ്ങൾ വേർക്കുകയും അല്ലെ? അങ്ങനെ കുറെ പ്രകടമാക്കാറുണ്ട്. നമ്മളത് പഠിച്ചിട്ടുണ്ട്. ചിലര് ഭയങ്കരമായിട്ട് കരയും അല്ലെ? ഭഗവാനെ വിളിച്ച് നിലവിളിച്ച് കരയും. ചിലർക്ക് ബോധക്ഷയം ഉണ്ടാകും. ചിലർക്ക് ദേഹത്ത് നല്ലവണ്ണം വിയർക്കും. അങ്ങനെയുള്ള കുറെ അധികം പ്രതികരണങ്ങൾ ശരീരത്തിലുണ്ടാകും. അതാണ് ഈ അതീന്ദ്രിയ വൃത്തികൾ എന്ന് പറയുന്നത്. അതായത് ഇന്ദ്രിയ അതീതമല്ലേ? ഇന്ദ്രിയങ്ങൾക്ക് ഉപരിയായിട്ടുള്ള ചില പ്രവർത്തികൾ കാണും. അതാണ് ഈ അതീന്ദ്രിയ വൃത്തികൾ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം അതുകൊണ്ട് തന്നെയാണ് ഇത് സാധാരണ ഒരാളല്ല എന്ന് ഭട്ടാചാര്യർക്ക് മനസ്സിലായത്. അപ്പൊ അദ്ദേഹം ഭട്ടാചാര്യരുടെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ വിവരം ആരറിയുന്നു? അനുയായികൾ ശിഷ്യന്മാര് അറിയുന്നുണ്ട്.
അതെങ്ങനെയാണ്? ക്ഷേത്രത്തിലെ തീർത്ഥാടകർ അപ്പോഴും ആ സംഭവത്തെ കുറിച്ചുള്ള ജൽപ്പിതങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു എന്നാണ്. ജൽപ്പിതങ്ങൾ എന്ന് വെച്ചാൽ ഓരോരുത്തരും ഓരോരോ അഭിപ്രായം പറയും. ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പം ആളുകൾ ഇങ്ങനെ ഓരോ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കത്തില്ലേ? എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ഉണ്ടാകുമ്പോൾ തന്നെ ഓരോരുത്തരും ഓരോ അഭിപ്രായം പറയും. അതാണ് ജൽപ്പിതം എന്ന് വെച്ചാൽ അർത്ഥശൂന്യമായിട്ടുള്ള കമന്റ്സിനെയാണ് ജൽപ്പിതം എന്ന് പറയുന്നത്. എന്നാൽ തീർത്ഥാടകരിൽ ഒരാൾ ഗദാധര പണ്ഡിറ്റിന് പരിചയമുണ്ടായിരുന്ന ഗോപിനാഥ ആചാര്യനെ ആകസ്മികമായി കണ്ടുമുട്ടുകയും അങ്ങനെ അയാളിൽ നിന്ന് ചൈതന്യ മഹാപ്രഭു ഗോപിനാഥ ഭട്ടാചാര്യരുടെ സാലിനായ സാർവഭൗമ ഭട്ടാചാര്യരുടെ വസതിയിൽ അബോധാവസ്ഥയിൽ ശയിക്കുകയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തത്. ആരാണ് ഈ ഗദാധര പണ്ഡിറ്റ്? ഹരേ കൃഷ്ണ. ഗദാധര പണ്ഡിറ്റ് രാധാറാണിയുടെ അവതാരമായിട്ട് വന്നതാണ് ഗദാധര പണ്ഡിറ്റ്. അതായത് പഞ്ചതത്വത്തിൽ ഒരാളല്ലേ? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസ ആദ്യ ഭക്തവൃന്ദ എന്നാണ് പറയുന്നത്. അപ്പൊ ആ രാധാറാണിയുടെ ഇതാണ് അവതാരത്തിൽ വന്നതാണ് ഗദാധര പണ്ഡിറ്റ്. അപ്പൊ അദ്ദേഹത്തിന് പരിചയം ഉണ്ടായിരുന്ന ഒരു ഗോപിനാഥ ആചാര്യനെ കണ്ടുമുട്ടി എന്നാണ് പറയുന്നത്. അപ്പൊ ഗോപിചാര്യൻ എന്ന് പറയുന്നത് ഒരു ഏതാണ്? നമ്മൾ നേരത്തെ രാമാനന്ദ റായ് കേട്ടിട്ടുണ്ട്. രാമാനന്ദ റായ് ചൈതന്യ മഹാപ്രഭു ഭാഗവതമൊക്കെ നടത്തി പിന്നെ ചൈതന്യ മഹാപ്രഭുവിന് ഇഷ്ടപ്പെട്ട ഒരു ഭക്തനാണ് രാമാനന്ദ റായ്. തെക്കേ ഇന്ത്യയിൽ അല്ലെ? തെക്കേ ഇന്ത്യ വെച്ച് കണ്ടുമുട്ടിയതാണ്. തീർത്ഥാടന സമയത്ത് വേളയിൽ കണ്ടുമുട്ടിയതാണ്. തെക്കേ ഇന്ത്യയിലെല്ലാം സന്ദർശനം നടത്തിയിരുന്നല്ലോ ചൈതന്യ മഹാപ്രഭു അല്ലെ? അപ്പൊ തിരുവനന്തപുരത്ത് വന്നു, വർക്കല, തിരുവനന്തപുരത്ത്, കേരളത്തിൽ തന്നെ പല പ്രദേശത്ത് വന്നായിരുന്നു. അതേപോലെ തന്നെ വർക്കല ഇങ്ങനെ തുടങ്ങിയ പല തൃശ്ശൂർ പല സ്ഥലങ്ങളിൽ പോയായിരുന്നു. നമ്മളെ മംഗലാപുരത്തും എത്തിയിട്ടുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്തി. അപ്പോൾ കണ്ടുമുട്ടിയ ഒരു മഹാപണ്ഡിതനാണ് രാമാനന്ദ റായ്. അദ്ദേഹത്തിന്റെ ഒരു മകനാണ് ഈ ഗോപിനാഥ ആചാര്യൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം ഏതാണ് ഭവാനന്ദ റായ് തുടങ്ങിയ ഭവാനന്ദ റായിയുടെ മകനാണ് ഈ ഗോപിനാഥ എന്ന് പറയുന്നത്. രാമാനന്ദ റായ് അതിലൊരു സഹോദരനാണ്. അപ്പൊ ഭവാനന്ദ റായ് എന്ന് പറയുന്ന ഒരു ഭക്തന്റെ മകനാണ് ഗോപിനാഥ ആചാര്യൻ. ബ്രദറാണ് രാമാനന്ദ റായ്. അപ്പൊ ഇവരെല്ലാം ചൈതന്യ മഹാപ്രഭുവിന് വളരെ ഇഷ്ടപ്പെട്ടവരാണ്. എന്നുവെച്ചാൽ ഇവരെല്ലാം മഹാഭക്തന്മാരാണ്, അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടവരാണ്. അപ്പൊ അദ്ദേഹത്തെ ഗോപിനാഥ ആചാര്യനെ ആകസ്മികമായി കണ്ടുമുട്ടുകയും അങ്ങനെ അദ്ദേഹത്തിൽ നിന്നാണ് ചൈതന്യ മഹാപ്രഭു എവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. ഗോപിനാഥ ഭട്ടാചാര്യരുടെ സാല്യൻ എന്ന് വെച്ചാൽ അളിയൻ അല്ലെ? സഹോദരി ഭർത്താവാണ് സാല്യൻ എന്ന് പറയുന്നത്. സാലെ എന്ന് ഹിന്ദിയിൽ പറയും, സാലെ എന്ന് അല്ലെ? അപ്പൊ സാല്യൻ മലയാളത്തിൽ സാല്യൻ എന്ന് പറയും. അപ്പൊ സഹോദരി ഭർത്താവാണ് സാർവഭൗമ ഭട്ടാചാര്യർ. അപ്പൊ അദ്ദേഹത്തിന്റെ വസതിയില് വീട്ടിലെന്താണ് അബോധാവസ്ഥയിൽ കിടക്കുകയാണെന്ന് പറയുന്നു. അങ്ങനെ എന്ത് ചെയ്തു? സംഘത്തിലെ എല്ലാവരും ഗദാധര പണ്ഡിതൻ ഗോപിനാഥ ആചാര്യനെ പരിചയപ്പെടുത്തി കൊടുത്തു. എന്ന് വെച്ചാൽ ഇവരെല്ലാം വലിയ വലിയ ഭക്തന്മാരാണ് അല്ലെ? അതുകൊണ്ട് സത്സംഗമാണ് അല്ലെ? അപ്പൊ കാണുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്തുന്നു. അപ്പൊ എല്ലാവരെയും ഫോളോവേഴ്സിനെ, ശിഷ്യന്മാരെയും അനുയായികളെ എല്ലാം പരിചയപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് എല്ലാവരും കൂടെ എവിടെയായിട്ട് പോകുന്നുണ്ട്? ഭട്ടാചാര്യരുടെ ഗൃഹത്തിലേക്ക് പോകുന്നു. ഭട്ടൻ എന്നാണ് പറയുന്നത് അല്ലെ? ഭട്ടൻ അവര് ഇതാണ് ഒരു പ്രത്യേക വിഭാഗത്തിൽ ഇതാണ് തത്വസംഹിതയിൽ വിശ്വസിക്കുന്നവരാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചു കൊണ്ടുപോയി. എന്നിട്ട് എന്ത് ചെയ്തു? അംഗങ്ങളെല്ലാവരും പതിവ് പോലെ പാവനമായ ഹരിനാമ ഉച്ചത്തിൽ ജപിക്കുക. മഹാപ്രഭു ബോധം വീണ്ടെടുത്തു. അപ്പൊ നമ്മൾ ലീലകളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? പുണ്യനാളില് ഇതേപോലെ ഓരോന്ന് സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യുന്ന പിന്നെ മുതിർന്ന സ്ത്രീകളെല്ലാവരും എന്ത് ചെയ്യുന്ന ഭഗവാന്റെ നാമം ഇങ്ങനെ ഉറക്കെ ഉച്ചരിക്കും എന്നാണ്. അപ്പൊ അപ്പോഴത്തേക്ക് എന്ത് ചെയ്യും? നോർമലായിട്ട് വരും. കരയും. ചിലപ്പം കുഞ്ഞായിരിക്കുമ്പോ ഭയങ്കരമായിട്ട് കരയും. അപ്പൊ കരച്ചിൽ നിർത്താനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ഉപാധിയാണ് ഭഗവാന്റെ നാമം ഇങ്ങനെ
ഉറക്കെ ഉച്ചരിക്കുക എന്നുള്ളത്. അപ്പൊ കരച്ചിൽ നിർത്തുമായിരുന്നു എന്നാണ് പറയുന്നത്. അതാണ് ഒരു കുഞ്ഞിലെയുള്ള ലീല. അപ്പൊ അതേപോലെ ആ ലീല ഇപ്പോഴും തുടരുന്നു. അങ്ങനെ എന്ത് ചെയ്തു, ഉറക്കെ ഭഗവാന്റെ നാമം ഉച്ചരിച്ചു. അപ്പൊ എന്ത് ചെയ്തു, പ്രഭു എന്ത് ചെയ്തു, ചൈതന്യ മഹാപ്രഭുവിന് ബോധം വീണ്ടെടുക്കാനായിട്ട് സാധിച്ചു എന്നാണ് പറഞ്ഞത്. അനന്തരം ഭട്ടാചാര്യർ നിത്യാനന്ദ പ്രഭു ഉൾപ്പെടെയാണ്. നിത്യാനന്ദ പ്രഭു ആരാണ് നമുക്കറിയാം. ആരാണ്? ഹരേ കൃഷ്ണ. അപ്പൊ പഞ്ചതത്വയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് നിത്യാനന്ദ പ്രഭു, അല്ലെ? ചൈതന്യ മഹാപ്രഭു കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം നിത്യാനന്ദ പ്രഭുവിനായിരുന്നു. നിത്യാനന്ദ പ്രഭു ആണ് നമ്മളിനി പഠിക്കാൻ പോകുന്ന ഭക്തിരസാമൃത സിന്ധുവിൽ ഒക്കെ അതിലെ ആചാര്യനായിട്ട് വരുന്ന ഗുരുസ്ഥാനത്തൊക്കെ വരുന്നുണ്ട്. ഹരേ കൃഷ്ണ. നിത്യാനന്ദ പ്രഭു ബലരാമനാണ്, സോറി. അപ്പൊ ബലരാമനാണ്. അപ്പൊ അവിടെയും പഞ്ചതത്വത്തെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ഉൾപ്പെടെയുള്ള സഹചാരികളെല്ലാം സ്വീകരിച്ചിരുത്തി അവരോട് തന്റെ പൂജ്യ അതിഥികളാകണമെന്ന് അപേക്ഷിച്ചു. അപ്പൊ എല്ലാവരെയും എന്ത് ചെയ്തു, ക്ഷണിച്ച് എല്ലാവരും അന്നത്തെ അതിഥികളാകണം. ഭട്ടാചാര്യർ ആതിഥേയത്വം സ്വീകരിക്കുകയാണ്. അപ്പൊ എതിർപക്ഷത്തുള്ളതാണ് എങ്കിൽ പോലും മര്യാദ, ആതിഥ്യ മര്യാദ നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ്. ഭാരത സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ് ആതിഥ്യ മര്യാദ, അല്ലെ? അപ്പൊ അത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അതിനെ കുറിച്ചൊക്കെ. അതിഥി ദേവോ ഭവ എന്നല്ലേ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്തു, അപ്പൊ അങ്ങനെ ക്ഷണിക്കുകയും എല്ലാവരും അത് ആക്സെപ്റ്റ് ചെയ്യുകയും എന്നിട്ട് എന്ത് ചെയ്തു, സ്നാനത്തിന് പോയി. സാഗര സ്നാനം, അല്ലെ? അപ്പൊ കടലില് കുളിക്കാനായിട്ട് പോയിട്ട് പോയപ്പോ എന്ത് ചെയ്തു, ഭട്ടാചാര്യരും അതേപോലെ അദ്ദേഹത്തിന്റെ ശ്യാലൻ അല്ലെ സഹോദരി ഭർത്താവ് ഗോപിനാഥ ആചാര്യരും കൂടി ഇവർക്കുള്ള പ്രസാദം എല്ലാം ഉണ്ടാക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ എന്ത് ചെയ്തു, ഈ വേളയിൽ ഇരു സാലിന്മാരും മഹാപ്രഭുവിന്റെ ദിവ്യത്വത്തെ കുറിച്ചുള്ള സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. നമ്മളാണെങ്കിൽ ഭൗതിക കാര്യങ്ങളായിരിക്കും ചർച്ച ചെയ്യുന്നത്, അല്ലെ? ഇവരാണെങ്കിലോ ഭക്തരാണ്. ഒരാൾ ശിവന്റെ ഭക്തനാണ് ഭട്ടാചാര്യര്, എങ്കിൽ തന്നെയും എന്ത് ചെയ്തു, അവര് ദൈവികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച്, ആധ്യാത്മിക കാര്യങ്ങളെ കുറിച്ചാണ് സംഭാഷണത്തിൽ ഏർപ്പെടുന്നത്. അപ്പൊ അവര് ഭക്തരും തമ്മിലുള്ള, സാധാരണ വ്യക്തികളും ഭക്തരും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വാഗ്വാദം എന്നാ പറഞ്ഞത്. അപ്പൊ എന്താണ്, ഒരാള് അനുകൂലമായിട്ട് പറയും, അപ്പൊ മറ്റേയാൾ അതിനെ എതിർക്കും, അങ്ങനെയാണ്. അപ്പൊ അതാണ് വാഗ്വാദം എന്ന് പറയുന്നത്. ഒരേ അഭിപ്രായമല്ല, വ്യത്യസ്ത അഭിപ്രായം പ്രകടിപ്പിക്കുമ്പോഴാണ് വാഗ്വാദം എന്ന് പറയുക. വാഗ്വാദങ്ങളിൽ മഹാപ്രഭുവിനെ നേരത്തെ അറിയാമായിരുന്ന ഗോപിനാഥ ആചാര്യർ തന്റെ വാദമുഖത്തിൽ പ്രഭു ദിവ്യോത്തമ പുരുഷനാണെന്നും എന്ന് പറയുകയുണ്ട്. അപ്പം നമുക്കറിയാം ചൈതന്യ മഹാപ്രഭു ആരാണ്? ശ്രീകൃഷ്ണൻ തന്നെ രാധാറാണിയുടെ ഭാവത്തില് ഭക്തനായിട്ട്, അല്ലെ, അവതരിക്കുകയാണ് ചെയ്തതെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഇവിടെ അത് കാരണം എന്താ പറയുന്നത്, ഭഗവാൻ കൃഷ്ണനാണ് എന്ന് ആര് പറയുന്നുണ്ട്? ഗോപിനാഥ പറയുന്നുണ്ട്. പക്ഷെ ഭട്ടാചാര്യർ എന്ത് ചെയ്യുന്നു, മഹാപ്രഭുവിന് അതിശ്രേഷ്ഠ ഭക്തരിൽ ഒരാളാണെന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ചു. അപ്പൊ അവിടെ അധികം ദിവ്യത്വം ഒന്നും കൊടുക്കാനായിട്ട് ഭട്ടാചാര്യർ വരുമ്പറ്റില്ല. ഭഗവാന്റെ അവതാരമാണെന്നും സ്ഥാപിക്കാനായിട്ട് അല്ലെങ്കിൽ അത് സ്വീകരിക്കാനായിട്ട് ഭട്ടാചാര്യർ തയ്യാറായില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് വാഗ്വാദം എന്ന് പറഞ്ഞ് വ്യത്യസ്ത അഭിപ്രായമാണ് ഇവിടെ പറയുന്നത്. പ്രാമാണിക ശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ വീക്ഷണകോണിൽ നിന്നാണ് ഇരുവരും പ്രതിവാദങ്ങൾ നടത്തിയത്. അപ്പോൾ ഒരാള് ശ്രീ ചൈതന്യ മഹാപ്രഭു ആരാണ്? ദിവ്യപുരുഷനാണെന്ന് പറയുന്നു, മറ്റേയാള് പറയുന്നു ഇല്ല, ഒരു ശ്രേഷ്ഠ ഭക്തൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനെല്ലാം അവര് ശാസ്ത്ര ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. നമ്മളാണെങ്കിൽ അവര് പറഞ്ഞു എന്ന് പറയല്ലേ. ഇതല്ല, ഏതാണ് വേദങ്ങളും ഉപനിഷത്തുക്കളും അങ്ങനെയുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയാണ് അവർ രണ്ടുപേരും വാഗ്വാദം നടത്തിയത്. അല്ലാതെ എന്തല്ല, അതിഭാവുകരായ പൊതുജനാഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലല്ല. അതിഭാവുകം എന്ന് പറയുമ്പോൾ നമ്മൾ എക്സാജറേറ്റഡ് ആയിട്ട് പറയും, അപ്പം കുറച്ച് കൂട്ടി പറയും, അല്ലെ? അങ്ങനെ പറയുന്നതല്ല എന്നുള്ളതാണ് അതിഭാവുകർ എന്ന് പറയുന്നത്. അപ്പൊ പൊതുജനാഭിപ്രായം എപ്പോഴും എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതാണ്, അതിന്റെ അടിസ്ഥാനത്തിലല്ല. ഭഗവത് അവതാരമാണോ എന്ന് തീർച്ചപ്പെടുത്തുന്നത് പ്രാമാണിക ശാസ്ത്രാനുസൃതമാണ്, അല്ലാതെ ദൃഢമായ മതഭ്രാന്തരുടെ പ്രചുരമായ സമ്മതിദാനത്തിലല്ല, അതിലല്ല എന്നാണ്. അപ്പം നമ്മൾ എന്ത് സ്ഥാപിക്കണമെങ്കിലും എന്ത് വേണം, നിഗമനം നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെ? അപ്പൊ അത് എന്ത് രീതിയിലായിരിക്കണം?
അത് പ്രാമാണിക ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം. അല്ലാതെ വെറുതെ ഏതാണ് ഓരോരുത്തർ അവരുടെ മതം ഏറ്റവും നല്ലത് എന്ന് സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കും. അതേപോലെയുള്ള ഒരു മതപ്രമൂഢരെന്ന് വെച്ചാൽ വിദ്യകളായിട്ടുള്ള മതഭ്രാന്തരുടെ രീതിയിലല്ല ഇവിടെ വാഗ്വാദം നടത്തിയത്. എന്നാൽ ചൈതന്യ മഹാപ്രഭു യഥാർത്ഥ ഭഗവത് അവതാരമാകുന്നു. മൂഢമതഭ്രാന്തന്മാർ ഈ യുഗത്തിൽ ആധികാരിക ശാസ്ത്രങ്ങളെ നിരൂപിക്കാതെ നിരവധി പേരെ ഭഗവത് അവതാരങ്ങളാണെന്ന് കപട പ്രഖ്യാപനം നടത്തുന്നു. ഇപ്പൊ നമുക്ക് ഒരുപാട് ആൾദൈവങ്ങളുണ്ട് അല്ലെ. അപ്പൊ ഈ ആൾദൈവങ്ങള് എങ്ങനെയാണ് ഈ ആളിന് നമ്മൾ ദൈവം എന്ന് പറയുന്നത്? അത് വേദശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലല്ല പറയുന്നത്. കുറെ പേര് പറയും വലിയ ശക്തിയുണ്ട് എന്ന് പറയുമ്പോ എല്ലാവരും പറയും ആ ശക്തിയുണ്ട്, അപ്പൊ നമുക്കും പൂജിക്കാം എന്ന് പറഞ്ഞാണ് ഇപ്പൊ നമുക്ക് പൂജകൾ നടക്കുന്നത് അല്ലേ. മനുഷ്യ ദൈവങ്ങളെ നമ്മൾ പൂജിക്കുന്നതൊക്കെ അങ്ങനെയാണ്. അതൊന്നും ശാസ്ത്രത്തില് അടിസ്ഥാനമാക്കിയല്ല. എന്നാൽ ചൈതന്യ മഹാപ്രഭു അവതരിക്കുമെന്ന് എല്ലാ ശാസ്ത്രങ്ങളിലും പറയുകയുണ്ടായി അല്ലെ. പല പല പത്മപുരാണം അല്ലെ, ഭാഗവതം, അങ്ങനെ പല പല ഗ്രന്ഥങ്ങളിലും പുരാണങ്ങളിലും അതേപോലെ തന്നെ ഉപനിഷത്ത് അങ്ങനെയുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങളിലെല്ലാം പറയുകയുണ്ടായി ഇന്ന നാളില് ഇന്ന വർഷം അവതരിക്കും ചൈതന്യ മഹാപ്രഭു അവതരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളിവിടെ പഠിച്ചെന്ന് തോന്നുന്നു. അപ്പോ അങ്ങനെ ഇതാണ് അടിസ്ഥാനരഹിതമായിട്ടല്ല നമ്മൾ ചൈതന്യ മഹാപ്രഭു പരമദിവ്യോത്തമ പുരുഷന്റെ അവതാരമാണെന്ന് പറയുന്നത് ഇപ്പോഴത്തെ കപട പ്രഖ്യാപനത്തിൽ നിന്നും വ്യത്യസ്തമായി. എന്നാൽ സാർവഭൗമ ഭട്ടാചാര്യരോ ഗോപിനാഥ ആചാര്യരോ അത്തരം മൂഢവികാരത്തിന് വഴങ്ങാതെ പ്രത്യുത എങ്ങനെയായിരുന്നു പ്രാമാണിക ശാസ്ത്ര ശക്തിയാൽ മഹാപ്രഭുവിന്റെ ദിവ്യത്വത്തെ സ്ഥാപിക്കുകയോ നിരാകരിക്കുകയോ ചെയ്തു. അപ്പൊ ഒരാൾ സ്വീകരിക്കുന്നു, ഒരാള് നിരാകരിക്കുന്നു, എന്ന് വെച്ചാൽ തള്ളി പറയുന്നു. അപ്പൊ ഇവിടെ ഭട്ടാചാര്യര് തള്ളി പറയുന്നു, ഗോപിനാഥ ആചാര്യർ സ്വീകരിക്കുന്നു. ആരുടെ? ഇദ്ദേഹം മഹാപ്രഭു ദിവ്യനാണ് എന്ന്. അപ്പൊ ഒരാൾ ദിവ്യനാണെന്ന് സ്ഥാപിക്കുന്നു, മറ്റേയാള്. അതെല്ലാം ഏതടിസ്ഥാനത്തിലാണ്? ശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അനന്തരം ഭട്ടാചാര്യർ താൻ നവദ്വീപ പ്രദേശത്തിൽ നിന്ന് വന്നതാണെന്നും തന്റെ പിതാവ് ചൈതന്യ മഹാപ്രഭുവിന്റെ മാതാമഹനായ നീലാംബര ചക്രവർത്തിയുടെ സഹപാഠിയായിരുന്നു എന്നുമുള്ള വസ്തുത വെളിപ്പെടുത്തി. അപ്പൊ അതിന് അവസാനമാണ് പറയുന്നത് തെക്കേ ഇന്ത്യയിൽ നിന്ന് പോയവരാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ മുൻഗാമികൾ. അപ്പൊ അവിടെ പോയിട്ടാണ് പിന്നെ അവർ സെറ്റിൽ ചെയ്തതാണ്. വെസ്റ്റ് ബംഗാൾ മായാപൂരിലൊക്കെ സെറ്റിൽ ചെയ്തത്, നവദ്വീപിൽ സെറ്റിൽ ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഭട്ടാചാര്യർ പറയുന്നത് മാതാമഹനായ. അപ്പം അമ്മ ആരാണ്? അമ്മയുടെ പേരെന്താണ്? ഹരേ കൃഷ്ണ. ചൈതന്യ മഹാപ്രഭുവിന്റെ അമ്മയുടെ പേരെന്താണ്? സജീദേവിയുടെ പിതാവാണ് ആരാ? നീലാംബര ചക്രവർത്തി അല്ലെ. അപ്പൊ നീലാംബര ചക്രവർത്തിയുടെ സഹപാഠിയായിരുന്നു എന്ന് വെച്ചാല് ആരുടെ? ചൈതന്യ മഹാപ്രഭുവിന്റെ മുത്തശ്ശന്റെ സഹപാഠിയാണ് അല്ലെ. അപ്പൊ അത്രത്തോളം പ്രായമുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ അർത്ഥത്തിൽ പുത്രവാത്സല്യമാണ് ഇവ സന്യാസിയായ ചൈതന്യ മഹാപ്രഭുവിനോട് ഭട്ടാചാര്യർക്ക് തോന്നിയത്. അപ്പൊ കൊച്ചുമോന്റെ പ്രായമേ ഉള്ളൂ അല്ലെ. അപ്പൊ അത് കാരണം സ്നേഹം ഒരു സന്യാസിയെ ബഹുമാനിക്കുന്ന തരത്തിലുള്ള ഒരു കൊച്ചുമകൻ എന്നുള്ള തരത്തിലാണ് മഹാപ്രഭുവിനോട് ഭട്ടാചാര്യർക്ക് തോന്നിയത്. ആ വാത്സല്യമാണ് തോന്നിയത്. ഭട്ടാചാര്യ ശങ്കരാചാര്യ സമ്പ്രദായത്തിലെ നിരവധി സന്യാസിമാരുടെ ഗുരുവും സ്വയം ആ സമ്പ്രദായത്തിലെ ഒരു അംഗവുമാകിയാൽ ഇവ സന്യാസിയായ ചൈതന്യ മഹാപ്രഭുവും വേദാന്ത സൂത്രങ്ങൾ തന്നിൽ നിന്ന് അഭ്യസിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അപ്പൊ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു ഭട്ടാചാര്യർ ശൈവ മതത്തിന്റെ അല്ലെ, ശിവന്റെ ആരാധകനാണ്. ഇപ്പൊ മുമ്പ് മധ്യകാലഘട്ടത്തിലെ 2 വിഭാഗം സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് ശങ്കരാചാര്യ സമ്പ്രദായവും ഒന്ന് വിഷ്ണു സമ്പ്രദായം. അപ്പൊ വിഷ്ണു സമ്പ്രദായത്തിലാണ് നമ്മൾ ആൾവാർ പഠിച്ചിട്ടുണ്ട് അല്ലെ. ആൾവാർ സ്തുതികളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അതിനെതിരായിട്ട് വരുന്നതാണ് ശങ്കരാചാര്യരുടെ അദ്വൈത ഫിലോസഫി. അദ്വൈതം എന്ന് വെച്ചാല് തത്വമസി, അത് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. നീ അത് തന്നെയാകുന്നു, thou art that, നീ അത് തന്നെയാകുന്നു, that is you, ആത്മൻ is that ബ്രഹ്മൻ, നീ ആത്മാവാകുന്ന നീ ബ്രഹ്മൻ തന്നെയാണ് എന്ന് പറയുന്നതാണ്. എന്ന് വെച്ചാൽ രണ്ടും തമ്മില്
ഭേദമില്ല, ആത്മാവും പരമാത്മാവും തമ്മില് ബ്രഹ്മനും തമ്മില് ഭേദമില്ല എന്ന് പറയുന്നതാണ് അദ്വൈത ഫിലോസഫി. അതേസമയം നമ്മളിവിടെ വൈഷ്ണവ സമ്പ്രദായത്തിൽ പറയുന്ന എന്താണ്, ആത്മാവ് വെറും അംശം മാത്രമാണ്, അല്ലെ? ഗുണത്തില് ഒന്നാണെങ്കിലും പക്ഷെ അളവില് വളരെ കുറവാ. അന്ന് നമ്മൾ പഠിച്ചല്ലേ ഭേദാഭേദ തത്വം, നമ്മള് ഏതിൽ പഠിച്ചത്? ഭഗവത്ഗീതയിൽ പഠിച്ചു കഴിഞ്ഞതാണ്, അല്ലെ? അപ്പൊ ശങ്കരാചാര്യര് ശിവഭക്തനാണ്. അതേസമയം പിന്നെ ഇതാണ് മഹാപ്രഭു ആണെങ്കിൽ വൈഷ്ണവനാണ്, അല്ലെ? ഗൗഡ അല്ലെ, മാധവ ഗൗഡീയ സമ്പ്രദായത്തിലെ ഭക്തനാണ്, അല്ലെ? അപ്പോ അത് തമ്മിലപ്പോ വ്യത്യാസം വരുന്നു. അപ്പൊ പറയുന്നത് എന്താണ്, വൈഷ്ണവനായ മഹാപ്രഭു ആരുടെ അടുത്ത് നിന്ന് പഠിക്കണമെന്നാണ് വേദാന്ത സൂത്രങ്ങൾ? ശൈവ വിശ്വാസിയായ ആരാണ്, അല്ലെങ്കിൽ അദ്വൈത ഫിലോസഫിയില് തത്വസമ്പ്രദായത്തില് വിശ്വസിക്കുന്ന ഭട്ടാചാര്യരിൽ നിന്ന് വേദാന്ത സൂത്രങ്ങൾ പഠിക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു എന്നാണ്. അപ്പൊ രണ്ടും വ്യത്യസ്തമാണ്, അല്ലെ? അപ്പൊ ആ വ്യത്യസ്തത നിലനിൽക്കെ തന്നെ അദ്ദേഹത്തിൽ നിന്ന് വേദാന്ത സൂത്രം എന്താണെന്ന് നമ്മൾ പഠിച്ചു. ഇതൊക്കെ ശ്രുതികളാണ്, അല്ലെ? വേദാന്ത സൂത്രമൊക്കെ ഭഗവത്ഗീതയെ നമ്മൾ പഠിച്ചതാണ്. വേദാന്ത സൂത്രങ്ങളെല്ലാം ശ്രുതികളാണ്, കേട്ട് പഠിക്കുന്നതാണ്. അതിന്റെ വേദങ്ങളുടെ വ്യാഖ്യാനമായിട്ടാണ് വേദാന്ത സൂത്രങ്ങൾ വരുന്നത്. ആ വേദാന്ത സൂത്രങ്ങളുടെ ഒരു വ്യാഖ്യാനമാണ് ഏതായിട്ട് വരുന്നത്? പിന്നെ ഏതായിട്ട് നമ്മൾ പഠിച്ചു? ഹരേ കൃഷ്ണ, ഭഗവത്ഗീത, ഭാഗവതം, അല്ലെ? വ്യാഖ്യാനമായിട്ട്. അപ്പൊ വേദാന്ത സൂത്രങ്ങളുടെ പ്രധാനപ്പെട്ട പുരാണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഭാഗവതം എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ നടക്കാനായിട്ട് പോകുന്നുണ്ടോ എന്നാണ് നമ്മളിപ്പോ നോക്കേണ്ടത്. ഹരേ കൃഷ്ണ. ശങ്കര സമ്പ്രദായത്തിന്റെ അനുയായികൾ പൊതുവെ വേദാന്തികൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പൊ അവരെ വിളിക്കുന്നത് വേദാന്തികൾ എന്നാണ്. വേദാന്തി എന്ന് വെച്ചാൽ വേദാന്തം പഠിക്കുന്നവര് വേദാന്തികൾ, അല്ലെ? വേദാന്തം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. വേദങ്ങളുടെ അന്ത്യഭാഗത്ത് വരുന്ന ഏതാണ് ഏറ്റവും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള, അല്ലെ, സമ്മറൈസ് ചെയ്തതായിരിക്കും എന്ന് വെച്ചാൽ സത്ത, വേദങ്ങളുടെ സത്തയാണ് വേദാന്തം, അല്ലെ? അതിന് ഏതാണ് വളരെ ചുരുക്കി ഏറ്റവും അധികം വലിയ തലത്തില് ഏതാണ് ഉപദേശങ്ങളായിട്ട് ഒക്കെ വരുന്നതാണ് വേദാന്തം. അത് പഠിക്കുന്നവരെയാണ് വേദാന്തി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇവരെ വേദാന്തികൾ എന്നാണ് വിളിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിലും വേദാന്ത പഠനം ശങ്കര സമ്പ്രദായത്തിൽ അധിഷ്ഠിതരായവരുടെ കുത്തകയാണ് എന്ന് അതിനർത്ഥമില്ല. അവര് വേദാന്തികളാണെങ്കിലും ഇത് അവർക്കേ പഠിക്കാവൂ എന്നില്ല. വേദാന്തം അവർക്ക് മാത്രമേ പഠിക്കാവൂ എന്നില്ല. എല്ലാ ആധികാരിക സമ്പ്രദായത്തിലുള്ളവരും, നമ്മൾ തന്നെ ഏതാണ് വൈഷ്ണവസത്തിൽ തന്നെ 4 സമ്പ്രദായം പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാ? ഹരേ കൃഷ്ണ. 4 സമ്പ്രദായം വൈഷ്ണവ സമ്പ്രദായമാണ്. നമ്മളത് പിന്നെ നമ്മുടെ ബ്രഹ്മമാർഗ ഗൗഡീയ ഏതൊക്കെയാണത്? കുമാര സമ്പ്രദായം, ശ്രീ സമ്പ്രദായം, പിന്നെ ഏതാണ്? ഗൗഡീയ സമ്പ്രദായം. ഗൗഡീയ സമ്പ്രദായം. ഗൗഡി അല്ല, വൈഷ്ണവ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കേട്ടതാണ്. കുമാര സമ്പ്രദായം, ഭഗവത്ഗീത. ഇതൊക്കെ നമുക്ക് മനസ്സിൽ കുറിച്ചിടേണ്ട കാര്യങ്ങളാണ് കേട്ടോ. 4 സമ്പ്രദായങ്ങള് ബ്രഹ്മമാർഗ ഗൗഡീയ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, ശ്രീ സമ്പ്രദായം, കുമാര സമ്പ്രദായം, അല്ലെ? അപ്പൊ ഇവിടെ ഏതാണ്? ഇത് രുദ്ര സമ്പ്രദായമാണ്, അല്ലെ, ഇവിടെ വരുന്നത്. അപ്പൊ ആരാണ്? ശങ്കരാചാര്യരൊക്കെ അദ്വൈത സമ്പ്രദായം, അതിന് രുദ്ര ഭഗവാന്റെ ശിവന്റെ ആരാധകരാണ്. അപ്പൊ ഇവിടെ പറയുന്നു ഏതാണ്? എല്ലാവർക്കും ആധികാരിക സമ്പ്രദായത്തിലുള്ളവരും വേദാന്തം അഭ്യസിക്കുന്നു. അപ്പൊ ഈ ശിവഭക്തർ മാത്രമല്ല, അദ്വൈതർ മാത്രമല്ല, എല്ലാ സമ്പ്രദായത്തിലുള്ളവരും വേദാന്തം അഭ്യസിക്കും. കാരണം എന്താ? വേദങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്, അല്ലെ? അതെന്താ അതിന്റെ ഉദ്ദേശം തന്നെ? എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രാപിക്കുക, അല്ലെ?
അതാണ് എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്, എല്ലാവർക്കും അത് പഠിക്കാം. എല്ലാ സമ്പ്രദായത്തിലുള്ളവർക്കും വേദാന്തം പഠിക്കാം. വേദങ്ങളുടെ അന്ത്യഭാഗത്ത് വരുന്ന സമ്മറിയാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാവർക്കും പഠിക്കാവുന്നതാണ്. അപ്പൊ ഇവിടെ പറയുന്ന വൈഷ്ണവ ശങ്കര സമ്പ്രദായ വേദാന്തികൾ എന്താ പറയുന്നത്, വൈഷ്ണവ വേദാന്തികളുടെ ജ്ഞാനത്തെ കുറിച്ച് അജ്ഞരാണ്. അപ്പൊ വൈഷ്ണവരും വേദാന്തം നന്നായിട്ട് പഠിച്ചിട്ടുള്ളവരാണ്. പക്ഷെ അതിനെക്കുറിച്ചുള്ള അറിവ് ആർക്കില്ല? ഈ ശങ്കര സമ്പ്രദായം എന്താ കാരണം എന്താ? അവരെല്ലാവരും ഓരോ സമ്പ്രദായക്കാരും ഇങ്ങനെ കുതിരയ്ക്ക് ഇത് കെട്ടുന്ന പോലെ അത് മാത്രം ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കും അല്ലെ. മറ്റു സമ്പ്രദായക്കാരെന്ത് ചെയ്യുന്നു എന്നൊന്നും നോക്കത്തില്ല, അധിക്ഷേപിക്കാൻ മാത്രമേ നോക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്താണ് മറ്റു സമ്പ്രദായക്കാർ പഠിക്കുന്നതെന്നും മനസ്സിലാക്കിയിട്ടുള്ളതെന്നും ആരും ശ്രദ്ധിക്കത്തില്ല. അപ്പൊ അതുകൊണ്ടാ പറയുന്നത്, ഇവർക്ക് വൈഷ്ണവ വേദാന്തികളെ ജ്ഞാനത്തിനെ കുറിച്ച് അറിവില്ല ശങ്കര സമ്പ്രദായ വേദാന്തികൾക്ക്. അതുകൊണ്ട് തന്നെയാണ് ഭക്തി വേദാന്ത എന്ന ശീർഷകം ഈ ഗ്രന്ഥ രചയിതാവിന് ആദ്യമായി വൈഷ്ണവർ നൽകിയത്. ഏത് രചയിതാവ്? ഹരേ കൃഷ്ണ. രചയിതാവ് ആരാ ഇവിടെ? ശ്രീല പ്രഭുപാദത്തെ പ്രഭുപാദർക്ക് എന്ത് ഡിഗ്രിയാണുള്ളത്? ഭക്തി വേദാന്തം എന്നാണ് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചിരിക്കണം, അപ്പോഴേ നമുക്കിത് ഓരോ കാര്യങ്ങൾ വരുമ്പോ നമുക്ക് മനസ്സിലാകത്തുള്ളു. അല്ലാതെ നമ്മൾ വെറുതെ ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ കളയാനാകുമ്പോ നമുക്കിതൊക്കെ അങ്ങ് മറന്നു പോകും. അപ്പൊ ഭക്തി വേദാന്ത എന്ന് കേൾക്കുമ്പോ തന്നെ ശ്രീല പ്രഭുപാദരുടെ ഡിഗ്രിയാണ് അല്ലെ, ശീർഷകം എന്ന് വെച്ചാല് ടൈറ്റിൽ എന്നാണ്. നമ്മൾ ഡോക്ടർ എന്നൊക്കെ നമ്മൾ ടൈറ്റിൽ വെക്കത്തില്ലേ, അതേപോലെയാണ്. അപ്പൊ ശ്രീല പ്രഭുപാദർക്ക് എന്താ ഭക്തി വേദാന്ത പ്രഭുപാദർ എന്നാണ് പേര് അല്ലെ. അപ്പൊ ആദ്യമായിട്ട് വൈഷ്ണവർ ആ സ്ഥാനം നൽകി ആദരിക്കുകയായിരുന്നു ചെയ്തത്. ശ്രീല പ്രഭുപാദർക്ക് ഭക്തി വേദാന്ത എന്ന സ്ഥാനപ്പേര് നൽകി ആദരിച്ചു. കാരണം എന്താണ്, ശൈവക്കാര് പറഞ്ഞിരുന്നത് അവര് മാത്രമാണ് വേദാന്തികൾ എന്നല്ലേ. അപ്പൊ അതിനെതിരായിട്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരകനും അല്ലെ ഭക്തനും വിഷ്ണുവിന്റെ ഭക്തനും ഒക്കെ ആയ ശ്രീല പ്രഭുപാദ് ആരാണ്? അദ്ദേഹവും വേദാന്തിയാണ് എന്ന് സ്ഥാപിക്കാനാണ് ഭക്തി വേദാന്ത എന്ന സ്ഥാനം അദ്ദേഹത്തിന് നൽകി ആദരിച്ചത്. അന്ന് മുതലാണ് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ എന്ന പേര് വന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് ഇവിടെ തന്നെ നിർത്താം. പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദർ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ. ഗൗരനിതായ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം.